നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് എട്ടാം സീസണിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന് ഇന്ന് പന്തുരുളുമ്പോൾ ആരാധകർ ഒന്നാകെ ആകാംക്ഷയുടെ കത്തിരിപ്പിൽ തന്നെയാണ്. 2016 ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പട സെമി ഫൈനൽ പോരിനിറങ്ങുമ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളി ഫുട്ബോൾ ആരാധകരും ഏറെ പ്രതീക്ഷയിലും ആകാംക്ഷയിലും തന്നെ. ഇത്തവണത്തെ ലീഗ് ഷീൽഡ് ജേതാക്കളായ ജംഷഡ്പൂർ എഫ് സി ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെമി ഫൈനലിലെ എതിരാളികൾ എന്നതിനാൽ പോരാട്ടം കടുക്കുമെന്നുറപ്പ്. ഇവൻ വുക്കമനവിച്ച് എന്ന തന്ത്രശാലിയായ പരിശീലകന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സെമി ഫൈനൽ പോരാട്ടത്തിനിറങ്ങുമ്പോൾ സെമി ഫൈനലിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് ടിക്കറ്റ് ഒരുക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇളകാത്ത പ്രതിരോധം കൂടിയാണ് എന്നതിൽ ആർക്കും സംശയമുണ്ടാവില്ല. മുൻ സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോളടിമികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഗോൾ വഴങ്ങുന്നതിലും മുമ്പന്മാരായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര. ഇത്തവണ ഇവൻ വുക്കോമനോവിച്ച്, മാർക്കോ ലെസ്കോവിച്ച് എന്ന കരുത്തുറ്റ പ്രതിരോധ താരത്തിനൊപ്പം യുവനിരയെ തന്നെ ഇറക്കിയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ കുറവ് നികത്തിയത്. ലീഗ് ഘട്ടം അവസാനിക്കുമ്പോൾ അടിച്ചതിനേക്കാൾ ഗോൾ വഴങ്ങി കയറിപ്പോകുന്ന ബ്ലാസ്റ്റേഴ്സിന് പകരം വഴങ്ങിയതിനേക്കാൾ 10 ഗോളുകൾ അധികമടിച്ച് +10 എന്ന ഗോൾ വ്യത്യാസത്തിൽ ചരിത്രത്തിലാദ്യമായാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ലീഗ് ഘട്ടം പൂർത്തിയാക്കുന്നത്. യുവ പ്രതിരോധ നിരക്കൊപ്പം മികച്ച പ്രകടനവുമായി നൈലോൺ വലയ്ക്ക് മുന്നിൽ പാറിപ്പറക്കുന്ന യുവ ഗോൾ കീപ്പർ പ്രഭ്സുഖൻ ഗില്ലിന്റെ പ്രകടനവും കേരള ബ്ലാസ്റ്റേഴ്സിന് സമ്മാനിച്ച കരുത്ത് ചെറുതല്ല. അൽബിനോ കോമസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നമ്പർ 1 ഗോൾ കീപ്പർക്ക് പരിക്കേറ്റതോടെ മാത്രം അവസരം ലഭിച്ച പ്രഭ്സുഖൻ ഗില്ല 6 ക്ലീൻ ഷീറ്റുകളുമായി മികച്ച ഫോമിൽ തന്നെയായിരുന്നു ഈ സീസണിലുടനീളം. ഗോൾഡൻ ക്ലബ് പോരാട്ടത്തിൽ ജംഷഡ്പൂർ എഫ് സി ഗോൾ കീപ്പർ ടിപ്പി രഹനേഷുമായി മത്സരിക്കുന്ന ഗിൽ രഹനേഷിന് തൊട്ടുപിറകിലായി 2ാം സ്ഥാനത്താണ്. ലീഗിലെ അവസാന മത്സരത്തിൽ എഫ് സി ഗോവയായി മത്സരിക്കും വരെ 1ാം സ്ഥാനത്തുണ്ടായ ഗിൽ ഗോൾ വഴങ്ങുന്ന ശരാശരി മിനിറ്റിലും മുന്നിൽ തന്നെയായിരുന്നു. എന്നാൽ ഗില്ലിനെ 2ാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടത് എഫ് സി ഗോവയ്ക്കെതിരായി മത്സരത്തിൽ വഴങ്ങിയ 4 ഗോളുകൾ തന്നെയായിരുന്നു. ആദ്യ സ്ഥാനത്തേക്ക് തിരികെയെത്തി കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടം സമ്മാനിക്കാനാവും എന്ന പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ഗില്ലിനെ തേടി മറ്റൊരു നേട്ടമെത്തുന്നത്. ഗില്ലിന്റെ പ്രകടനത്തിൽ സന്തുഷ്ടരായ കേരള ബ്ലാസ്റ്റേഴ്സ് അധികൃതർ 2024 വരെ ഗില്ലുമായി കരാർ പുതുക്കിയതായാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാവും. ഇന്ത്യൻ ആരോസിന്റെയും ബാംഗ്ലൂരു എഫ് സിയുടെയും താരമായിരുന്ന ഗിൽ 2020 കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. സെമി ഫൈനലിൽ പോരാട്ടത്തിലും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കാൻ ഗില്ലിനാവട്ടെ എന്ന് പ്രത്യാശിക്കാം.